Okay, GKLO's learning app, it's your turn. Computer and the atom Pradana Peta output to Varna, like a computer and the Pradami Maya output to Varna Manda, Namade, monitor and the Varendili. Upon monitor and a petty, Padikan Savicha, Mugunoga, computer and the Pradami output to Varnadane, monitor and Namade, Paranili. Okay, and low, upon computer and the visual display unit and the reaper and the Namade, monitor and the computer and the VDU and the reaper and the Pagandane, other monitor and the computer and the visual display unit and the reaper and the monitor and the Nidia. Okay, and low, Vinoga. Black and white monitor and the ribbon monochrome monitor. Pare cinema la canigolenda, il pare cinema la Villa Maria Negle, scientist in a canigan bertigi, Villa computer, Lincho, ni video la computer, Mangangarli. Pada anda, e monochrome computer and rende. Black and white monitor and the ribbon e monochrome computer and Narnidia. Okay, hello. In the Macarnidia, Sardigia, Vinother monitor edella. Noca. Sarna LED LCD Cabarnili. Abadin the full form of Camarneria. Noga, Pradana Pata, Corachi monitor Nogam, CRT, LED, LCD, OLED, TFT, plasma monitor, other than a 3D monitor, Ingana Corachi monitor under. Abadin a full form of Carnegie and I do him. Okay, monitor in the Charter Dilla, again Adikala monitor held a Sangadia with the Environ, CRT, Aliki, cathode ray tube under Darnica. Monitor in the Adi Kala Sangari within the CRT tubal and the cathode ray tubal and the Arnidica. In the LED, where LED TV, LCD TV, and Sarah might condone drinking on him, where LED TV in Chandanum, are the light emitting diode, Namakaria, LED light emitting diode. Above Ardoga, the LCD in the liquid crystal display, the liquid crystal display, LCD in a person on them, E. LED on down in Lily. Adana, E. LED, Prateka, the LCD full form on liquid. Crystal display. That's the chance. OLED. OLED is organic LED. Organic light emitting diode is OLED. TFT. TFT is full form. Thin film transistor. Thin film transistor is TFT full form. This is the monitor. Plasma monitor. That's why 3D monitor. Now, we have to search the monitor. That's why we have to search the cathode ray tube, CRT tube. We have to search the LED, LCD, OLED, TFT, plasma monitor, 3D monitor. This is the picture. That's why you have a resolution. You have a picture. Pixels are not going to be able to get a monitor. This is a picture. This picture is not going to be able to get a pixel. This is a pixel. Pixel unit and a kudum perteki, adin the clarity good. Alpongudi, Nella etra sum chidalu, or my blur over a vertile, etra sum kananaki, kanite and a kanabitu. Ale, another pixels in the enum norend. Upon Noga, or a picture in the eight or eight smallest title unit to choice and then other pixel anane arnidane, other pixel anan arnidia. Okay, and low pixel. Pinoga, endana resolution. We have a resolution that is pixels. Okay, now we have a mobile picture, photo, zoom, and zoom. That's why we have a
കണ്ണല്ലാണ്ടായി മാറും അല്ലേ. പക്ഷേ നമ്മൾ ക്യാമറകളിലെടുത്തല്ലേ, ഡിജിറ്റൽ ക്യാമറ എടുത്ത ഫോട്ടോ സൂം ചെയ്യുമ്പോഴത്തേക്ക് ആ കണ്ണ് കണ്ണിൻ്റെ കൃഷ്ണമണി അതിൻ്റെ കണ്ണിൻ്റെ ഒരു കൺപീലി പോലും നമുക്ക് വൃത്തിയായിട്ട് കാണാൻ പറ്റില്ല. എന്താ കാരണം? അതിൽ പിക്സൽസിൻ്റെ എണ്ണം കൂടുതലുള്ളതുകൊണ്ടാണ് ഇല്ലേ. ഈ പിക്സൽസിൻ്റെ എണ്ണം കൂടുമ്പോഴത്തേക്ക് ആ പിക്ചർ എത്ര സൂം ചെയ്താലും നമുക്ക് അതിൻ്റെ ഓരോ മുടിനാരി പോലും നമുക്ക് കാണാൻ സാധിക്കില്ലേ. അപ്പോൾ അതാണ് പിക്സൽസ് എന്ന് പറയുന്നത്. അപ്പോൾ പിക്സൽസിൻ്റെ എണ്ണം കൂടുന്നത് ദോഷമാണോ നല്ലതാണോ? നല്ലതാണ് ഇല്ലേ. കാരണം അത്രത്തോളം ക്ലാരിറ്റി കിട്ടും, നമുക്കറിയാം ക്ലാരിറ്റി അല്ലേ. ക്ലാരിറ്റി, ഈ ക്ലാരിറ്റി എന്ന് പറയുന്ന സാധനം എന്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുകയാണ്? ആ അതിലെ പിക്സലുകളുടെ എണ്ണത്തെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുകയാണ് ഇല്ലേ. ഈ നോക്കുക, ഒരു ചിത്രത്തിൻ്റെ ഏറ്റവും ചെറിയ യൂണിറ്റ് എന്താണ്? പിക്സലാണെന്ന് അറിഞ്ഞിരിക്കുക ഇല്ലേ. അപ്പോൾ ആ ചെറിയ യൂണിറ്റിനെ പോലും സെൻസർ ചെയ്യാനുള്ള കഴിവിനെന്ത് പറയും? ആ റെസൊല്യൂഷൻ എന്ന് നമുക്ക് പറയാം ഇല്ലേ. ഇനി നോക്കുക, നമ്മൾ കമ്പ്യൂട്ടർ വഴി ടി വി കാണില്ലേ. ഈ കമ്പ്യൂട്ടർ വഴി ടി വി കാണാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യുക? നോക്കുക, കമ്പ്യൂട്ടർ വഴി ടി വി കാണാൻ ഉപയോഗിക്കുന്ന സംഭവം എന്താണ്? ടി വി ട്യൂണർ കാർഡ് അറിഞ്ഞിരിക്കുക. എന്താണ്? ആ കമ്പ്യൂട്ടർ വഴി ടി വി കാണാൻ ഉപയോഗിക്കുന്ന സംഭവമാണ് എന്താ? ടി വി ട്യൂണർ കാർഡ് എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്. ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കൽ കൂടി ഓർമ്മിക്കാൻ ശ്രമിക്കുകയാണ്. എന്താണ് കമ്പ്യൂട്ടറിൻ്റെ പ്രാഥമിക ഔട്ട്പുട്ട് പറഞ്ഞാൽ എന്താണ്? മോണിറ്ററാണ്. ഇതെങ്ങനെ അറിയപ്പെടുന്നത്? വീഡിയോ ഇല്ലേ. എന്താണ് വിഷ്വൽ ഡിസ്പ്ലേ യൂണിറ്റ് ഇല്ലേ. വിഷ്വൽ ഡിസ്പ്ലേ യൂണിറ്റ് എന്ന് അറിയപ്പെടുന്നത് മോണിറ്ററാണ് അറിഞ്ഞിരിക്കുക. ബ്ലാക്ക് ആൻഡ് വൈറ്റ് മോണിറ്റർ എന്നറിയപ്പെടുന്നത് മോണോക്രോം മോണിറ്ററെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പ്രധാനപ്പെട്ട വിവിധതരം മോണിറ്ററുകൾ ഏതൊക്കെയെന്ന് പറഞ്ഞില്ലേ. എൽ സി ഡി, എൽ ഇ ഡി. ആദ്യകാലത്തെ സാങ്കേതികവിദ്യ എന്തായിരുന്നു? ആ ആദ്യകാലത്തെ സാങ്കേതികവിദ്യ സി ആർ ടി ആയിരുന്നു ഇല്ലേ. എന്താ കാഥോഡ് റേ ട്യൂബ് ആയിരുന്നു ഇല്ലേ. പിന്നെ എൽ ഇ ഡി എന്താണ്? ലൈറ്റ് എമിറ്റഡ് ഡയോഡ് ആണെന്നും എൽ സി ഡി എന്താണ്? ലിക്വിഡ് ക്രിസ്റ്റൽ ഡിസ്പ്ലേ ആണെന്നും ഒ എൽ ഇ ഡി എന്ന് പറഞ്ഞാൽ ഓർഗാനിക് എൽ ഇ ഡി ആണെന്നും ടി എഫ് ടി എന്ന് പറഞ്ഞാൽ തിൻ ഫിലിം ട്രാൻസിസ്റ്റർ ആണെന്നും പറഞ്ഞു ഇല്ലേ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. റെസൊല്യൂഷൻ എന്താണെന്ന് പറഞ്ഞു ഇല്ലേ. പിക്ചറിലെ ഏറ്റവും ചെറിയ യൂണിറ്റിന് എന്താണ്? പിക്സൽ എന്ന് പറയുന്നു പറഞ്ഞു ഇല്ലേ. അതുപോലെ തന്നെ ടി വി കാണാൻ വേണ്ടി, കമ്പ്യൂട്ടർ വഴി ടി വി കാണാൻ വേണ്ടി ഉപയോഗിക്കുന്ന എന്താണ്? ആ ടി വി ട്യൂണർ കാർഡാണെന്ന് പറഞ്ഞു. ഇനി നമുക്ക് അടുത്ത പ്രധാനപ്പെട്ട ഒരു ഔട്ട്പുട്ട് പറഞ്ഞതാണിതാ, പ്രിൻ്റർ എന്ന് പറയുന്നത്. പ്രിൻ്റർ നമുക്കറിയാം, പ്രിൻ്റർ നമുക്ക് ഇങ്ങോട്ട് തേല് ചെയ്യുന്ന നമ്മളൊരു ഡേറ്റ കൊടുക്കുന്നു, അല്ലെങ്കിൽ ഡോക്യുമെൻ്റ് കൊടുക്കുന്നു, ആ ഡോക്യുമെൻ്റ് ആ പ്രിൻ്റ് ചെയ്ത് നമ്മുടെ കയ്യിലോട്ട് തരുന്നു ഇല്ലേ. അത് അതിന് സഹായിക്കുന്ന ഉപകരണം എന്താണ്? പ്രിൻ്ററാണ്. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പ്രിൻ്റർ എന്താണെന്ന് നമുക്ക് ചർച്ച ചെയ്യാം. നമുക്ക് അടുത്ത ക്ലാസ് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.